വെൽക്കം ബാക്ക് ടു ബ്യൂട്ടി ലോഞ്ച്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എൻ്റെ ഒരു സെൽഫ് പാമ്പറിങ് റൂട്ടീൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ബർത്ത്ഡേ ഗ്ലോപ്പ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ബർത്ത്ഡേക്ക് മുന്നേ ഒരു സെൽഫായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ്, ഞാൻ എൻ്റെ ബ്രൗസ് ഷേപ്പ് ചെയ്യാൻ പോവാണ്. അത് നന്നായിട്ടൊരു റേസർ വെച്ചിട്ട് ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് എൻ്റെ ബ്രൗസ് ഞാൻ ഷേപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപറ്റി ഞാൻ അതിയൊന്നും തന്നെ പറയുന്നില്ല. ജസ്റ്റ് ആ ഒരു റേസർ വെച്ചിട്ട് ഞാൻ എൻ്റെ ബ്രൗസ് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് ചീകിയിട്ട് എക്സസ് ആയിട്ടുള്ള ഹെയർസ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മിക്ക ഗേൾസും വിട്ടു പോകുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നോസിലുള്ള ഹെയർസ്. അത് വെട്ടി മൊത്തം കളയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളുടെ നോസിലുള്ള ഹെയർസ് നമ്മളിപ്പോൾ ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വളർന്ന് പുറത്തോട്ട് ഇങ്ങനെ വന്ന് പോപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നുന്നു. ഭയങ്കര വൃത്തികേടാണ്. സോ നമ്മളതൊന്ന് ട്രിം ചെയ്ത് കളയുവാണ്. ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേറെ ഒന്നും ചെയ്യേണ്ട, ഉള്ളിലോട്ട് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. ജസ്റ്റ് പുറത്തോട്ട് എന്താണ് വളർന്നു വന്നേക്കുന്ന ആ ഹെയർ മാത്രം നമ്മൾ കട്ട് ചെയ്ത് നിർത്തുക. വില ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഉള്ളിലോട്ടുള്ള നോസിൻ്റെ ഹെയർസ് ഒന്നും കട്ട് ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് പുറത്തോട്ട് എന്തെങ്കിലും വന്ന് നിൽപ്പുണ്ടോ നോക്കാം. നിങ്ങളൊന്ന് ചിരിച്ച് നോക്കുക. ജസ്റ്റ് ഇങ്ങനെ ചിരിക്കുമ്പോൾ ചിലപ്പോൾ ഈ നോസ് ഇങ്ങനെ ബാക്കിലോട്ടാവില്ല. അപ്പോൾ അപ്പോഴും ചിലപ്പോൾ ആ എക്സ്ട്രാ ഹെയർസ് വരാൻ ചാൻസ് ഉണ്ട്. മീൻസ് നീണ്ടു നിൽക്കുന്ന ഹെയർ പുറത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റെ ഇപ്പം ഞാൻ ഓൾറെഡി അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഇനി നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. സോ നമ്മളിന്ന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പാക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാക്ക് മീൻസ് ഒരു ഫേഷ്യൽ കിറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുക. ഇന്ന് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ബ്ലോസം കോച്ചർ അരോമ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു 7-സ്റ്റെപ്പ് സ്കിൻ ഗ്ലോ ഫേഷ്യലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് എന്താ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇതിൽ 7 സ്റ്റെപ്സ് ആണ് ഉള്ളത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ഇവിടെ ഫ്രണ്ടിൽ അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു റേഞ്ച് വന്നിട്ട് ഇതിൽ പല റേഞ്ചിലുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയതാണെന്നാണ് ഇവർ ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ MRP വന്നിട്ട് 175 rupees ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു സലോണിലൊക്കെ പോയിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയാവും? എന്തായാലും ഒരു എബവ് 500 above എന്തായാലും ആവുമായിരിക്കും. എനിക്കൊരു പിടുത്തുമില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ആകെയോട് ചെയ്തേക്കുന്നത് നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യുമല്ലോ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് തന്നെ ഒരു ഫേഷ്യലും പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് വാങ്ങിച്ചത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ അങ്ങനെ വേറെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പ്രോഡക്റ്റ് വാങ്ങിച്ചു. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നോക്കാം. ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് ആണ്. എല്ലാത്തിലും എന്താണ് ഫ്രണ്ടിൽ എന്തൊക്കെയാണ് സ്റ്റെപ്പുകൾ എന്ന് എഴുതിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സാഷ പാക്സ് ആണ്. ഞാൻ ഇതാ ഇങ്ങനെ 7 സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ട്. ഇത് എന്തിട്ടാ? ഇത് വന്നിട്ട് സ്കിൻ ലൈറ്റനിങ് സിറമാണ്. ഇങ്ങനത്തെ ഒരു ട്യൂബിലാണ് തോന്നിരിക്കുന്നത്. ഈ ഒരു മാനുവലിൽ ഇവർ കംപ്ലീറ്റ് ആയിട്ടുള്ള ലിസ്റ്റ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. ആൻഡ് ഏറ്റവും ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ സ്റ്റെപ്പും ഓരോ സാഷേ പാക്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ സാഷയിലും എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഉള്ളതെന്ന് ഇവർ ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻ്റ് ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പിൻ്റെ അടിയിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അലർജിക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിന് അലർജിക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് ക്ലൻസിങ് ആണ്. അപ്പോൾ നമുക്ക് ഫേസ് ക്ലൻസ് ചെയ്യാനായിട്ട് ഇവർ 3 മിനിറ്റ്സ് ക്ലൻസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, ശരി അത്രയും എടുക്കേണ്ടിയിരുന്നില്ല കേട്ടോ, വളരെ കുറച്ചെടുത്താൽ മതിയായിരുന്നു. ഞാനൊരു ലോഡ് എടുത്ത് അപ്പോൾ എൻ്റെ ഫേസ് എന്നിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ 2nd സ്റ്റെപ്പ് പ്രോട്ടീൻ ബ്ലീച്ചാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, അവർ ആ മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചിട്ട് നമ്മുടെ 2nd സാഷയും അതേപോലെ തന്നെ ഈ ഒരു 3rd സാഷ, ഈ 2 സാഷേസും ഒരുമിച്ച് മിക്സ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇത് ഞാൻ മിക്സ് ചെയ്യട്ടെ കേട്ടോ.
15 minutes. അപ്പോൾ നമ്മുടെ ഫോർത്ത് സ്റ്റെപ്പ് വന്നിട്ട് സ്കിൻ സിറം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ നെക്കിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനത്തെ ഒരു പാക്കേജിങ്ങിലാണ് കേട്ടോ സംഭവം വരുന്നത്. ഇതെങ്ങനെ ഇപ്പോൾ എടുക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ എടുക്കുന്ന. സിറം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊരു 3 മിനിറ്റ്സ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഫേസിലും അതേപോലെ നെക്കിലും ഞാൻ അപ്ലൈ ചെയ്തു. ബാക്കി വന്നത് എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ് നമ്മൾ ആ സിറം ഫേസിൽ അപ്ലൈ ചെയ്തു. എന്നിട്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ മീതെ കൂടെ തന്നെയാണ് നമ്മൾ ഫിഫ്ത്ത് സ്റ്റെപ്പ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതായത് ഓക്സിജനേറ്റിംഗ് ജെല്ലാണ് ഫിഫ്ത്ത് സ്റ്റെപ്പിൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ പോവാം. ഈ ജെല്ല് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 6th സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പോകണം എൻ്റെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും. നമ്മൾ എപ്പോഴും ഫേസിലും നെക്കിലും ഒരേപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. സോ ഫേസ് പാക്ക് ഞാൻ എടുത്തിട്ട് ഈവൺ ആയിട്ട് എൻ്റെ കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്യണം. ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, നല്ലൊരു തിക്കായിട്ടുള്ള ക്രീം ഫേസിൽ അപ്ലൈ ചെയ്ത പോലെയാണ് ഫീൽ ചെയ്യണത്. അല്ലാണ്ട് ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തൊരു ഫീലില്ല. നല്ലൊരു ഇപ്പോൾ ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഏറ്റവും റിലാക്സിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യട്ടെ. എന്നിട്ടൊരു 15 മിനിറ്റ്സ് ആണ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ടൈം. സോ ലെറ്റ്സ് അപ്ലൈ. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ ഫേസിലത്തെ ഇതൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് ഡ്രൈ ആയി. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫേസിൽ അധികം അങ്ങോട്ട് വലിഞ്ഞ് മുറുക്കിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല റിലാക്സിങ് ആണ്. ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് എന്താ പറയുക, നല്ലൊരു ഫീലാണ്. എൻ്റെ ഫേസ് പാക്ക് ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞു, മൊത്തം കഴുകി കളഞ്ഞിട്ട് അവർ വൈപ്പ് ചെയ്ത് കളയാനാണ് പറയുന്നത്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. സോ ഞാൻ എപ്പോഴും നോർമലായിട്ടുള്ള പ്ലെയിൻ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞു. എൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സൺസ്ക്രീൻ ആണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. വേറൊന്നും അപ്ലൈ ചെയ്യാൻ ഇവർ പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഗുഡ് എമൗണ്ട് ഓഫ് സൺസ്ക്രീൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ 6 സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേഷ്യൽ പ്രൊസീജിയർ തന്നെയായിരുന്നു. 7 സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ കടന്നുപോയത് കംപ്ലീറ്റ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു പാർലറിലൊക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ടുള്ള 7 പ്രൊസീജിയറായിരുന്നു നമ്മളിന്ന് ചെയ്തത്. എനിക്ക് സോ ഫാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു ചെയ്ത രീതിയും. എന്താ പറയുക, എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഫേസിൽ അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിൻ്റെ ഒരു എന്താണ് നമുക്ക് ഫീൽ ചെയ്യുന്നതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഡ്രാസ്റ്റിക്കായിട്ടുള്ള ചേഞ്ച് ഒന്നും പറയാനും നമുക്ക് ഒറ്റയടിക്ക് ഒരു ഫേഷ്യൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് പറയാനൊന്നും പറ്റുമൊന്നുമില്ല. സോ ഫേസ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുണ്ടാവും. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാവണമെന്നാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ആദ്യമേ, മീൻസ് ഫേഷ്യൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഫേസും ഇപ്പോഴത്തെ ആ ഒരു ഹെൽത്തി ഗ്ലോയും കാണുമ്പോൾ നിങ്ങൾക്ക് ഐ തിങ്ക് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരു ഫുൾ തംസ് അപ്പ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിനുള്ളത്. അപ്പോൾ
ഇത്രയാണ് ഞാൻ എൻ്റെ ഒരു ബർത്ത്ഡേ ഗ്ലോ അപ്പിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അടിപൊളി ഫീലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ഒരു കുറച്ചും കൂടെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര ഒരു നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ബർത്ത്ഡേ തന്നെ വരണം എന്നൊന്നുമില്ല, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്താ പറയുക ഭയങ്കര ഒരു ഹാപ്പി മൂഡ്, നല്ലൊരു അടിപൊളി ഒരു വൈബാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ വേണം എന്നില്ല, ഒത്തിരി രീതിയിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. സോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ബിസി എന്താ പറയുക ജോലിയും വീട്ടുകാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭയങ്കര തിരക്കിനിടയിൽ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ നേരെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എടുക്കണം. സ്റ്റേ പോസിറ്റീവ് ആൻഡ് ബി ഹാപ്പി. ബൈ.